ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമായിരിക്കും. അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് കൂടിയാണിത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിന് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് മൈദാപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് ഓയിലാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇത് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദയുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 കപ്പ് മൈദാപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്താലും മതി. ഇതിപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിൻ്റെ കൂടി തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. മൊത്തത്തിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് വെള്ളം കൊണ്ടാണ് ഈ മാവ് ഇവിടെ ഇങ്ങനെ കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന മാവ് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. മാവ് ഇപ്പോൾ ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഒരു അല്പം ഓയിൽ കൂടി തേച്ച് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരുപാട് സമയമൊന്നും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കേണ്ട. നമുക്ക് ചെറിയൊരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. ആ കുറച്ച് സമയം മാത്രം നമുക്കിതൊന്ന് മാറ്റി വെച്ചാൽ മതി. ഇനി ചെറിയൊരു ഫില്ലിംഗ് തയ്യാറാക്കുന്നതിനായിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇവിടുന്ന് ചൂടായി വരും. ഞാനിപ്പോൾ ഇവിടെ ഒരു സവാള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മുടെ എരിവനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി ഇപ്പോൾ ഇവിടെ നിന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ചെറിയൊരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ഉരുളൻകിഴങ്ങ് വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉരുളൻകിഴങ്ങും ഈ മസാലയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ തന്നെ നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോ ചെറിയ ബോൾസാക്കി എടുത്ത് ഈ മാവിൽ ഇങ്ങനെ ഒന്ന് മുക്കി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്നതിൻ്റെ കൂടി തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. വളരെ രുചികരമായിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് തിന്നായിട്ട് നമ്മളൊന്നും പരത്തിയെടുക്കണ്ട. ഈ ഒരു കനത്തിൽ തന്നെ നമുക്കിതിങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇത് നമ്മൾ മൈദാപ്പൊടി കൊണ്ട് ഇത് കുഴച്ചതായതുകൊണ്ട് തന്നെ ഇത് പ്ലേറ്റിൽ വെച്ചാൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്ലേറ്റിൽ അല്പം ഓയിൽ കൂടി തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഈ പരത്തിയ മാവ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഒരെണ്ണം കൂടി ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. പറ്റുമെങ്കിൽ നമ്മൾ എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അടുത്തത് നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിൽ ഒരല്പം ഓയിലൊന്ന് തേച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗം മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ഓയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു സ്നാക്ക് നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മളിവിടെ ഇപ്പോൾ പരത്തിയ ഈ മാവ് കൂടി വെച്ച് കൊടുക്കാം. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. എല്ലാം ഇപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ 4 സൈഡിൽ നിന്നും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മുടെ സ്നാക്കിൻ്റെ വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ല സ്ക്വയർ ഷേപ്പിൽ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം. സെൻറ്ററിൽ മാത്രം ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൽ നിന്നും ഓരോ ചെറിയ ഉരുളയായിട്ട് ഇങ്ങനെ ഉരുട്ടിയ ശേഷം നമ്മൾ ഈ സെൻറ്ററിലേക്ക് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ 2 സൈഡിലും ഞാനിപ്പം അല്പം മൈദാപ്പൊടി പേസ്റ്റ് പോലെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തേച്ച് നമുക്കൊന്ന് കൊടുക്കാം. ഇനി ഇത് 2 സൈഡിൽ നിന്നും ചേർത്ത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഈ ഫില്ലിംഗ് ഒട്ടും വെളിയിൽ പോകാത്ത രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ മുകൾ ഭാഗം ചേർത്ത് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ മൈദ പേസ്റ്റ് ചേർത്ത ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം ഇപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് ഈ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായ ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ എടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ലേയേർഡ് സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്.